ചാനലായ കേസറ്റ വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ വീട്ടിൽ തന്നെ നമുക്ക് എങ്ങനെ ഒരു സോൾഡറിങ് അയൺ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇതിനായിട്ട് നമുക്ക് ചിലവ് വരുന്ന പറഞ്ഞാൽ വെറും 5 രൂപയുടെ ഒരു പെൻസിലിൻ്റെ ആവശ്യം മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കിയാലോ. നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഈ ഒരു പെൻസിലിൻ്റെ മുനമ്പ് ചെത്തിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് സാധാരണ ചെത്തുന്നത് പോലെയല്ല ചെത്തേണ്ടത്. കുറച്ച് നീളം കൂട്ടി ചെത്തിയെടുക്കുക. അതിനുശേഷം അതിന് 2 കുഴികൾ ഇതുപോലെ ഈ വീഡിയോ കാണുന്നത് പോലെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. അതുപോലെ ചെയ്താലേ നമുക്ക് ആ കോപ്പർ വയർ അവിടെ അറ്റാച്ച് ചെയ്യാൻ പറ്റൂ. അതിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന കോപ്പർ വയർ എന്ന് പറയുന്ന ഒരു സിംഗിൾ കോപ്പർ വയർ അല്ല, 4 ഇഴകൾ കൂട്ടി പിരിച്ചിട്ടുള്ള ഒരു കോപ്പർ വയറാണ്. ഇതിനു വേണ്ടി നമ്മളിതാ 4 കോപ്പർ വയർ എടുത്തിട്ടുണ്ട്. അത് നമ്മളിതാ ഇതുപോലെ പിരിച്ചെടുക്കുക. പിരിച്ചെടുത്ത ശേഷം നമ്മൾ നേരത്തെ ഇതുപോലെ ഒന്ന് പിരിച്ചു വെച്ചിരുന്നു. അതിൻ്റെ ആ നീളത്തിൽ ഈ രണ്ടാമത്തെ പിരിച്ചു വെച്ച കോപ്പർ വയർ മുറിച്ച് വെക്കുക. ആ മുറിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നീളം അധികമായി പോകാതെ ശ്രദ്ധിക്കണം. കാരണം അത് ചെറിയൊരളവ് തെറ്റിയാൽ പോലും നമ്മുടെ സോൾഡറിങ് അതിൻ്റെ വർക്കിങ്ങിനെ ഇത് ബാധിക്കും. അപ്പോൾ നമ്മൾ ഈ മുറിച്ചെടുത്ത 2 ഒരേ നീളത്തിലുള്ള കോപ്പർ വയറാണ്, പിരിച്ചെടുത്ത കോപ്പർ വയറാണ്. അപ്പോൾ അത് നമ്മളിപ്പോൾ ഈ ഉണ്ടാക്കി വെച്ച 2 കുഴികളിലേക്ക് അറ്റാച്ച് ചെയ്യാൻ പോകണം. അത് ശ്രദ്ധിക്കേണ്ടത് വളരെ കട്ടി കുറഞ്ഞ മുനമ്പാണ് പെൻസിലിനുള്ളത്. അതുകൊണ്ട് തന്നെ പൊട്ടിപ്പോവാതെ നോക്കണം ചുറ്റുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് ചുറ്റിയെടുക്കുക. നല്ലോണം ചുറ്റിയെടുത്ത ശേഷം നമ്മൾ ആവശ്യമുള്ള ഭാഗം വരെ ചുറ്റിയതിന് ശേഷം നമുക്കത് ഇതുപോലെ ചുറ്റിയെടുക്കുക. ശേഷം നമ്മളുടെ രണ്ടാമത്തെ ആ ഒരു കോപ്പർ വയറിൻ്റെ ഒരു ഭാഗം എടുത്തിട്ട് രണ്ടാമതുണ്ടാക്കി വെച്ച കുഴിയിലും നേരത്തെ ചുറ്റിയതുപോലെ ചുറ്റിയെടുക്കുക. നല്ലോണം ചുറ്റുക. അതിൽ പൊട്ടിപ്പോകാതെ ശ്രദ്ധിക്കണം പെൻസിലിൻ്റെ ലെഡ്. ഇപ്പോൾ ചുറ്റിയെടുത്ത് നമ്മൾ ഇരിക്കുകയാണ്. ഇപ്പോൾ ചുറ്റിയെടുത്ത ശേഷം അതിന് രണ്ടിനും ചുറ്റി റെഡിയായി കഴിഞ്ഞാൽ അധികമായിട്ട് വരുന്ന ഭാഗം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് ഒഴിവാക്കി കളയുക. ഇപ്പോൾ നമ്മൾ ചുറ്റി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഒരു ഇൻപുട്ട് കൊടുക്കണം വോൾട്ടേജിൻ്റെ. അപ്പോൾ ഒരു ഇൻപുട്ടിന് വേണ്ടി ഞങ്ങളിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത് പഴയൊരു ചാർജറിൻ്റെ വയറാണ്. അപ്പോൾ ആ ചാർജറിൻ്റെ വയർ ഈ ഒരു കോപ്പർ വയറായിട്ട് കണക്ട് ചെയ്ത് വെക്കുക. അതായത് ഇങ്ങനെ ഞാൻ ഈ വീഡിയോ കാണുന്നത് പോലെ കോപ്പർ വയറുമായിട്ട് കണക്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ആ രണ്ടാമത്തെ വയറും അതുപോലെ തന്നെ കോപ്പർ വയറുമായിട്ട് കണക്ട് ചെയ്യാൻ നോക്കുക. അപ്പോൾ അത് തെറ്റിയാലാണ് കൂടുതൽ പ്രശ്നം. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. അതാണ് ഇൻപുട്ട് വോൾട്ടേജ് എന്ന് പറയുന്നത്. അതിൽ എന്തെങ്കിലും കുഴപ്പം പറ്റിയാൽ അത് സോൾഡറിങ് അതിൻ്റെ വർക്കിങ്ങിന് ബാധിക്കും. അപ്പോൾ ഞങ്ങൾ പറഞ്ഞതുപോലെ നമ്മൾ ആ 2 വയറും കണക്ട് ചെയ്ത് കഴിഞ്ഞു. നല്ലോണം കണക്ട് ചെയ്ത് വെക്കുക. ആ ഒരു കാര്യത്തിൽ നമ്മളൊന്ന് ശ്രദ്ധിച്ച് ചെയ്യാം. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് പറഞ്ഞാൽ ഈ കണക്ഷന് ശേഷം നമ്മൾ ഇൻസുലേഷൻ ടാപ്പ് ഉപയോഗിച്ച് ഇതൊന്ന് ആ പെൻസിലുമായിട്ട് ഈ ഒരു ഇൻപുട്ട് കണക്ട് ചെയ്ത് വെക്കുകയാണ്. ഒന്ന് ഒട്ടിച്ച് ചേർത്ത് വെക്കുകയാണ് കണക്ഷൻ വിട്ടുപോകാതിരിക്കാൻ. അത് നിങ്ങൾക്ക് ഇൻസുലേഷൻ ടാപ്പ് തന്നെ വേണമെന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫെവിക്വിക്കോ അങ്ങനത്തെ പശയും ഉപയോഗിക്കാം. പക്ഷേ ഞങ്ങളിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത് ഇൻസുലേഷൻ ടാപ്പാണ്. അപ്പോൾ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് മുഴുവനായിട്ടും ചുറ്റിയെടുക്കാം. അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ കാണിക്കുന്നത് പോലെ ഒരു ഡിസൈനിങ് എന്ന രീതിയിൽ ഇങ്ങനെ ചെറിയ ഓരോ പീസായിട്ട് എടുത്തിട്ട് ഇങ്ങനെ ചുറ്റിയെടുക്കാം. ഇതുപോലെ നിങ്ങൾ 2 or 3 ചുറ്റുകൾ മാക്സിമം ഉണ്ടാക്കി വെച്ചിട്ട് അത് ഒട്ടിച്ച് ചേർക്കുക. നമ്മളിതാ ഒരു ലെഡ് എടുത്തിട്ടുണ്ട്. നമുക്കിത് ഇതൊന്ന് വെച്ച് പരീക്ഷിച്ച് നോക്കാം നമ്മളുടെ സോൾഡറിങ് ആണ് നല്ല വർക്കിംഗ് ആണോ എന്നുള്ളത്. നമ്മളിതാ ലെഡ് ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാതാ കണ്ടില്ലേ, ഇതാണെന്താ വീണ്ടും അതേ തന്നെ ആവർത്തിക്കുകയാണ്. ലെഡ് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാ. കണ്ടില്ലേ, കണ്ടില്ലേ, നിങ്ങൾക്ക് തന്നെ കാണാം വർക്ക് ചെയ്യുന്നുണ്ട്. വളരെ ഒരു കുഴപ്പമില്ല, നല്ല കണ്ടീഷനാണ്. പക്ഷെ നമ്മളിത് കുറേ ചെയ്ത് അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ ഈ ഒരു സോൾഡറിങ് ആയതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നിങ്ങൾക്ക് തന്നെ കാണാം. നമ്മളിത് ഒരുപാട് ട്രൈ ചെയ്ത് സോൾഡറിങ് ആയതിന് വെച്ച് ലെഡൊന്നും എടുക്കാൻ ശ്രമിച്ചപ്പോൾ ഇതൊന്ന് പൊട്ടിയിട്ടുണ്ട്. സാറിൽ എന്നാലും വർക്കിംഗ് ആണ്, നല്ല കണ്ടീഷനാണ്. അതുപോലെ വീഡിയോ കണ്ട് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടുന്നതായിരിക്കും.